എനിക്കായി കരുതാമെന്നുരച്ചവനേ, എനിക്കൊട്ടും ഭയമില്ല നിനച്ചിടുമ്പോ. എനിക്കായി കരുതുവാനീഹത്തിലില്ലേ ഒന്നും, ചുമത്തുന്നൻ ഭാരമെല്ലാം നിന്റെ ചുമലിൽ. എനിക്കായി കരുതുവാനീഹത്തിലില്ലേ ഒന്നും, ചുമത്തുന്നൻ ഭാരമെല്ലാം നിന്റെ ചുമലിൽ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവകൃപ നിറഞ്ഞ ഒരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. മർക്കോസിൻ്റെ സുവിശേഷം 1:2. ഞാൻ നിനക്ക് മുമ്പായി എൻ്റെ ദൂതനെ അയക്കുന്നു, അവൻ നിന്റെ വഴി ഒരുക്കും. സഹോദരങ്ങളെ, ഏറെ കഷ്ടപ്പെട്ടിട്ടും ആഗ്രഹിച്ചിട്ടും ജീവിതത്തിൽ ഒന്നും നേടാൻ പറ്റുന്നില്ലല്ലോ എന്ന് പലരും പരാതിപ്പെടാറുണ്ട്. അതിനെ ഓർത്ത് വിഷമിക്കാറുമുണ്ട്. നമ്മുടെ ലോകത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഒരാൾ ഉയരുന്നു എന്ന് തോന്നിയാൽ ഏത് വിധേനയും അവരെ താഴെ ഇറക്കുക എന്നത്. അറിഞ്ഞോ അറിയാതെയോ ഒരു ദ്രോഹം പോലും ഇവരോട് ചെയ്യാത്തവരെ ആയിരിക്കും ഒരു മനസാക്ഷിയുമില്ലാതെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ജീവിത ലക്ഷ്യങ്ങൾ സഫലമാകാതെ നിരാശപ്പെടുന്നവർ ഈ ദൈവവചനത്തിൽ വിശ്വസിക്കുക. ആരൊക്കെ നിന്നെ താഴോട്ട് വലിക്കാൻ ശ്രമിച്ചാലും ഇരു കൈകളും നീട്ടി നിന്നെ ഉയർത്തുവാൻ ശക്തനായ ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്ന് വിശ്വസിക്കണം. എത്ര വലിയ പ്രതിസന്ധി ജീവിതത്തിൽ കടന്നു വന്നാലും ദൈവത്തിൻ്റെ കരങ്ങളിൽ മുറുകെ പിടിക്കുക. ആരൊക്കെ നമ്മെ കൈവിട്ടാലും കൈവിടാത്ത ഒരു ദൈവം നമുക്കുണ്ട്. നീ തകർന്നു പോകുവാൻ കാത്തിരിക്കുന്നവരുടെ മുൻപിൽ വിശാലമായ ഒരു വാതിലൊരുക്കി നമ്മുടെ പിതാവ് കാത്തിരിക്കുന്നുണ്ട് എന്നോർക്കുക. മനുഷ്യർ നമ്മെ പലതും പറഞ്ഞ് തളർത്തിയേക്കാം, എന്നാൽ നമ്മെ അതിശയകരമായി വളർത്തുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. മനുഷ്യർ പലതിൽ നിന്നും നമ്മെ മാറ്റി നിർത്തിയേക്കാം, എന്നാൽ ഒരു കുഞ്ഞിനെ എന്ന പോലെ മാറോട് ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അസ്തമിച്ചു പോയി എന്ന് കരുതുന്ന നമ്മുടെ ജീവിതത്തിൽ ഒരു സൂര്യോദയം നൽകാൻ നമ്മുടെ കർത്താവ് ശക്തനാണ്. നമ്മെ തകർത്ത് കളയാമെന്ന് ആരൊക്കെ പദ്ധതിയിട്ടാലും നമ്മെ നട്ടത് നമ്മുടെ ദൈവമാണ്. ഒരു കാറ്റിനോ പേമാരിക്കോ നമ്മുടെ വേരിനെ തകർക്കാൻ സാധിക്കുകയില്ല എന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഞങ്ങൾക്ക് മുമ്പായി അവിടുത്തെ ദൂതനെ അയച്ച് ഞങ്ങളുടെ പാതകളെ ഒരുക്കി ലക്ഷ്യസ്ഥാനത്തെത്തിച്ചേരുവാൻ ഞങ്ങളെല്ലാവർക്കും അവിടുന്ന് കൃപ നൽകണമേ. ആമേൻ. ആത്മീയ ഭക്ഷണം.